ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചെറിയ വ്ളോഗായിട്ടാണ്. മോർണിംഗ് ടു നൂൺ വരെയുള്ള, അതായത് ഒരു ഹാഫ് ഡേ ഇൻ മൈ ലൈഫാണ് ഞാൻ ഈ വീഡിയോനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഫസ്റ്റ് വ്ളോഗ് ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് അതിൻ്റേതായിട്ടുള്ള കുറേ പ്രോബ്ലംസ് ഉണ്ടാവും, അതെനിക്കറിയാം. അപ്പോൾ അത് നിങ്ങൾ എന്ത് ചെയ്യുക, അത് ഫസ്റ്റ് വ്ളോഗല്ലേന്ന് കരുതിയിട്ട് അതൊക്കെ ഒന്ന് ക്ഷമിക്കുക. പിന്നെ ഞാൻ ഇതിനകത്ത് റെസിപ്പീസ് കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് കാണിക്കുന്നില്ല, ജസ്റ്റ് ഒരു ബ്രീഫായിട്ട് മാത്രമേ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. രാവിലെ എണീറ്റ് പ്രയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നീട് കിച്ചണിലേക്ക് വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റിന് മുന്നായിട്ട് ഞങ്ങൾ ഇങ്ങനെ ഒരു ചായ കുടിക്കാറാണ്. ഇത് കഴിഞ്ഞിട്ട് പിന്നീടാണ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടുള്ള പരിപാടിയൊക്കെ നോക്കാറുള്ളൂ. ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ ബ്രദറിന് ഓഫീസും കാര്യങ്ങളൊന്നുമില്ല, അപ്പോൾ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ലാഗ് ചെയ്തിട്ട് തന്നെയാണ് ഞങ്ങൾ നോക്കാറ്. അപ്പോൾ ഞങ്ങളുടെ മോർണിംഗ് ടീ ഒക്കെ കഴിഞ്ഞ് ഞങ്ങളിത് ബ്രേക്ക്ഫാസ്റ്റിലേക്ക് കിടക്കുകയാണ്. ഇന്നിവിടെ ദോശയും അതുപോലെ ചാന മസാലയാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റിനുള്ളത്. അപ്പോഴേക്കും ഫുഡൊക്കെ കഴിക്കലൊക്കെ കഴിഞ്ഞ് ഉപ്പ ഇതാ ഷോപ്പിൽ പോകാൻ നിൽക്കുകയാണ്. ഫാർമസി ആയതുകൊണ്ട് തന്നെ ഉപ്പ സൺഡേസിലൊന്നും ലീവ് എടുക്കാറില്ല കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിലെന്തെങ്കിലും പ്രോഗ്രാംസൊക്കെ ഉണ്ടെങ്കിൽ ലീവ് എടുക്കും. അപ്പോഴേക്കും മോൻ എണീറ്റ് വന്നിട്ടുണ്ട്. ഇനി അവനെ കൊണ്ട് ബ്രഷ് ചെയ്യിപ്പിക്കുകയാണ്. ബ്രഷ് ചെയ്യൽ ആൾക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്ത കാര്യമാണ്. അപ്പോൾ ഞാനിങ്ങനെ ഓരോന്ന് പറഞ്ഞ് സോപ്പ് ഇട്ടിട്ടാണ് അവനെ കൊണ്ട് ബ്രഷ് ചെയ്യിപ്പിക്കാറ്. അതുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി വലിയ ടാസ്ക്കാണ് ഫുഡ് കൊടുക്കൽ. അപ്പോൾ അതും ഞാനിങ്ങനെ ഇതേപോലെ എന്തെങ്കിലും കാർട്ടൂണോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫോണിൽ ഇങ്ങനെ കാർട്ടൂൺ വെച്ച് കൊടുക്കും, അല്ലെങ്കിൽ ടി വിയിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ അറിയാതെ നൈസായിട്ട് ഇങ്ങനെ ഫുഡ് കൊടുക്കും. അപ്പോൾ ബാബി ഇതവിടെ മോൻക്ക് ഈ ഒരു രീതിയിൽ തന്നെ ഫുഡ് കൊടുത്തോണ്ടിരിക്കുകയാണ്. പിന്നെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞാൽ പിന്നെ അവർ ഫുൾ കളിയാണ്, അവരുടേതായിട്ടുള്ള കളികളാണ് പിന്നെ ഫുള്ളായിട്ടുണ്ടാവുക. രണ്ടുപേരും നല്ല കമ്പനിയാണ്. അത് മാത്രമല്ല കേട്ടോ, നല്ലോണം വഴക്ക് കൂടാറുണ്ട്. വഴക്ക് കൂടുന്നത് എനിക്കിപ്പോൾ ഇതിൽ ക്യാപ്ചർ ചെയ്യാൻ പറ്റിയിട്ടില്ല. വഴക്കിടാനൊരു പെർട്ടിക്കുലർ റീസണൊന്നും ആവശ്യമില്ല. വിത്തിൻ സെക്കൻഡ് വീണ്ടും അവർ ഫ്രണ്ട്ലി ആവും. അപ്പോൾ ഞങ്ങളുടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ കഴിച്ച് ഇനി ലഞ്ചിലേക്ക് കിടക്കുകയാണ്. ഉമ്മ ഇപ്പോൾ ഇതാ ഉമ്മാൻ്റെ സ്പെഷ്യൽ മന്തി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നെയ്യൊന്ന് ചൂടായി വരുന്ന ടൈമിൽ ഇതിലേക്ക് എല്ലാ സ്പൈസസും ആഡ് ചെയ്ത് കൊടുക്കണം. നമ്മൾ നോർമലി ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ യൂസ് ചെയ്യുന്ന കറുവപ്പട്ട, ഏലക്ക, പെപ്പർ അങ്ങനെ എല്ലാം തന്നെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അഡീഷണൽ ആയിട്ട് ഇതിലേക്ക് കുറച്ച് കൊറിയാൻഡർ സീഡ്സ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അതായത് മല്ലി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 സവാള കൂടെ ചേർത്ത് നല്ലോണം വഴറ്റിയെടുക്കണം. ഞാനിപ്പോൾ ഇതിലേക്ക് സൈഡ് ഡിഷായിട്ട് ഇങ്ങനെ ഒരു തേങ്ങ ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഒരു ചെറിയ പീസ് ജിഞ്ചർ, കൂടാതെ ഞാൻ ഇതിലേക്ക് കുറച്ച് വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള കുറച്ച് മല്ലിയില കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മിൻറ്റ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടാതെ കുറച്ച് വിനീഗർ കൂടെ ചേർത്തൊന്ന് അരച്ചെടുക്കുകയാണ്. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് എവിടെയാണ് കുട്ടികളെന്ന് അറിയാൻ വേണ്ടിയിട്ടൊന്ന് വന്ന് നോക്കുന്ന ടൈമിൽ ഇക്കാനത് അവിടെ ഹെൽപ്പ് ചെയ്യാണ്, വണ്ടി കഴുകാനൊക്കെ. ഇന്ന് ഇക്കാക്ക് ലീവാണല്ലോ, അപ്പോൾ ഹോളിഡേ ആയതുകൊണ്ട് തന്നെ ഇക്കാൻ്റെ പുറകത്ത് തന്നെയാണ് ഇന്ന് ഫുൾ ടൈം. വെള്ളത്തിൽ കളിക്കാന്നുള്ള ഒറ്റ ഉദ്ദേശം കൊണ്ട് മാത്രമാണ് അവർ ഹെൽപ്പ് ചെയ്യാമെന്ന് പേരും പറഞ്ഞ് ഇക്കാൻ്റെ കൂടെ കൂടിയിട്ടുള്ളത്. വെള്ളത്തിൽ എത്ര കളിച്ചാലും അവർക്ക് മതിയാവാറില്ല, അത്രയ്ക്കും ഇഷ്ടമാണ് വെള്ളത്തിൽ കളിക്കുക എന്നുള്ളത്. രണ്ടുപേരും കൂടെ കുറേ ടൈം ഇങ്ങനെ വാർദ്ധപ്പിലും കളിക്കാറുണ്ട്. അപ്പോൾ ബാബി ഇതെവിടെ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള സാലഡ് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് അടുത്ത സൈഡായിട്ട് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ടൊമാറ്റോ ചട്നിയാണ്. 3 വലിയ സൈസ് ടൊമാറ്റോസാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് നമ്മളിതിങ്ങനെ അരച്ചെടുക്കണം. നല്ലോണം ഫൈനായിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് 2 പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. സവാളൊക്കെ ഇപ്പോൾ നന്നായി സോട്ടായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് വെള്ളമാണ്. നമ്മൾ എത്ര കപ്പ് റൈസാണ് എടുക്കുന്നത് അതിന് ഡബിളായിട്ടാണ് വെള്ളം ചേർക്കേണ്ടത്. കൂടാതെ ഇതിലേക്ക് 2 ടൊമാറ്റോസ് വെള്ളമൊന്നും ചേർക്കാതെ ഫൈനായിട്ട് അരച്ചെടുത്ത് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് എടുത്തിട്ടുള്ള റൈസ് ഇങ്ങനെ ഒരു പാനിൽ വെച്ചിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ച് ഓയിൽ കൂടെ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ വെള്ളത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കൂടാതെ ഇതിലേക്ക് ഒരു 4-5 പച്ചമുളക് സ്ലൈസ് ചെയ്യാതെ ഡയറക്റ്റ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇതിലേക്ക് ഒരു ഡ്രൈഡ് ലെമണും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലൊന്നും കറക്റ്റ് മെഷർമെൻറ്റ് പറഞ്ഞിട്ടില്ല കേട്ടോ. നമ്മൾ എത്ര ക്വാണ്ടിറ്റിയിലാണോ ഉണ്ടാക്കുന്നത് അതിനനുസരിച്ചിട്ട് മെഷർ ചെയ്തെടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് എടുത്തിട്ടുള്ളത് 3 ടേബിൾ സ്പൂൺ മന്തി മസാലയാണ്. അതുകൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ബേ ലീവ്സ് കൂടെ ചേർത്ത് നല്ലപോലെ തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ വെള്ളം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ചിക്കൻ എല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലപോലെ കുക്ക് ചെയ്തെടുക്കണം. ഇതിലേക്ക് വേണ്ടി സൈഡായിട്ട് നെക്സ്റ്റ് ഇതാ മയോണൈസ് റെഡി ആയിട്ടുണ്ട്.
ചിക്കൻ ഇപ്പോൾ ഇതെല്ലാം തന്നെ ഓൾമോസ്റ്റ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിത് വേറൊരു വെസലിലേക്ക് മാറ്റിയെടുക്കുകയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള റൈസ് കൂടെ ചേർത്ത് കൊടുക്കാം. റൈസ് ചേർത്ത് കൊടുക്കുന്നതിന് മുന്നായിട്ട് ഈ ഒരു വെള്ളത്തിനകത്ത് ഉപ്പുണ്ടോ എന്ന് നമ്മൾ കൺഫേം ചെയ്യണം കേട്ടോ. ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് പിന്നീട് റൈസ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു റൈസ് കുക്കാവുന്ന ടൈം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ഈ ഒരു ചിക്കനിലേക്ക് കുറച്ച് മസാല ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ പാനിൽ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഈ ഒരു മസാല റെഡിയാക്കി എടുത്തിട്ടുള്ളത് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ്, ചില്ലി പൗഡർ, സോൾട്ട്, ദെൻ കുറച്ച് ഓയിൽ കൂടെ ആഡ് ചെയ്ത് നല്ലോണം മിക്സ് ചെയ്ത് ഇങ്ങനെ പേസ്റ്റ് ഫോമിൽ ആക്കി എടുത്തതാണ്. ഇപ്പോൾ ഈ ചിക്കൻ എല്ലാം ഇങ്ങനെ മാഗ്നേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ ഒരു പാനിൽ കുറച്ച് ഓയിൽ വെച്ച് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. രണ്ട് സൈഡും ഇങ്ങനെ നോക്കിയിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ നമ്മുടെ റൈസ് റെഡിയായി നല്ലോണം പെർഫെക്റ്റ് കുക്കായി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ വെച്ച് കൊടുക്കാം. ഇതിന് നല്ലൊരു സ്മോക്കി ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു ചാർക്കോൾ കത്തിച്ച് വെച്ച് കൊടുക്കണം. ഞങ്ങളിപ്പോൾ ചാർക്കോൾ കിട്ടാത്തത് കൊണ്ട് തന്നെ ഇങ്ങനെ ഒരു കനലാണ് കത്തിച്ച് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് കുറച്ച് ടൈം ഇങ്ങനെ അടച്ചു വെച്ചിട്ട് പിന്നെ നമുക്ക് സെർവ് ചെയ്യാം. കൂടാതെ ഫൈനലി ഇങ്ങനെ ഒരു സേമിയ വെച്ച് നല്ലൊരു പായസം കൂടെ ഞങ്ങൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ഫീഡ്ബാക്സ് ഒക്കെ തീർച്ചയായിട്ടും അറിയിക്കണം. കൂടാതെ നിങ്ങൾ വീട്ടിൽ തന്നെ സേഫായിട്ടിരിക്കുക. ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.